ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ റോക്കിംഗ് ഗെയിമർ. എല്ലാവർക്കും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോണത് വാഷിംഗ് മെഷീന് എങ്ങനെയാണ് ക്രാഫ്റ്റ്മാനിൽ ഉണ്ടാക്കുക എന്നാണ്. ഒരു സിമ്പിളായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുക എന്നാണ് ഗായ്സ്. വല്ല ക്രാഫ്റ്റ്മാനിൽ വല്ല ഡൗട്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗായ്സ്, ഞാൻ റിപ്ലൈ അയക്കുന്നതായിരിക്കും. ഓറഞ്ച് സ്റ്റെയിനഡ് ക്ലേ എടുത്തിട്ടുണ്ട് ഗായ്സ്. ഞാൻ വെറുതെ ഒരു രസത്തിന് എടുത്തതാണ് ഗായ്സ്. ഇതിൻ്റെ ചുറ്റും വെറുതെ ഹൗസ് പോലെ ഒന്നല്ല, വെറുതെ ഒരു രസത്തിന് ഇങ്ങനെ കെട്ടിയതാണ് വാഷിംഗ് മെഷീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്ലോക്ക് ഉപയോഗിക്കാം, വീട്ടിൻ്റെ ഉള്ളിലോ എവിടെ വെച്ചാൽ വാഷിംഗ് മെഷീൻ വെക്കാം ഗൈസ്. പിന്നെ അടിയിൽ വുഡൻ പ്ലാങ്ക്സ് വെച്ചത് ഞാൻ കവർ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനത്തെ ഗൈസ് നമ്മൾ അടിയിൽ വുഡൻ പ്ലാങ്ക്സ് വെച്ച് കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചുറ്റും ഞാൻ വെറുതെ രസത്തിന് ഓറഞ്ച് സ്റ്റെയിനഡ് ക്ലേ ഒന്ന് വെറുതെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് വാഷിംഗ് മെഷീൻ ഉണ്ടാക്കാൻ വേണ്ടി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വാഷിംഗ് മെഷീൻ ഉണ്ടാക്കാൻ കോൾഡ് റൗണ്ടാണ് ഗൈസ് വേണ്ടത്. പിന്നെ നമുക്ക് അയൺ ട്രാപ്പ്ഡ് ഡോർ വേണം ഗൈസ്. പിന്നെ ലിവറും വേണം ഗൈസ്. വാട്ടർ ബക്കറ്റും വേണം നമുക്കതിൻ്റെ കൂടെ. വാട്ടർ ബക്കറ്റ് എന്തിനാന്ന് വെച്ചാൽ കോൾഡ് റൗണ്ടിൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിക്കാനാണ് ഗൈസ്. നമുക്ക് കോൾഡ് റൗണ്ട് വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ട്രാപ്പ് ഡോർ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കണം ഗൈസ്. വേണ്ട, നമുക്ക് ഇവിടെ വേണ്ട, നമുക്ക് നടുവിലായിട്ട് വെച്ച് കൊടുക്കാം, എന്നാലാണ് വാഷിംഗ് മെഷീൻ ശരിയാവുള്ളൂ. പിന്നെ വേറൊരു കാര്യം മറന്നുപോയി, പ്ലെയിൻ ഗ്ലാസ് വേണം ഗൈസ്. പിന്നെ ഐറ്റം ഫ്രെയിമും നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ നമുക്കിനി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കോൾഡ് റൗണ്ട് ഉണ്ടാക്കുക ഗൈസ്. പിന്നെ നമുക്ക് ഈ നടുവത്തെ ബട്ടൺ അമർത്തിയിട്ട് വേണം ഐറ്റം ഫ്രെയിം വെക്കാൻ, എന്നാലാണ് നമുക്ക് ശരിയാവുള്ളൂ. പിന്നെ ഐറ്റം ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഗ്ലാസ് വെച്ച് കൊടുക്കണം ഗൈസ്. അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ട്രാപ്പ് ഡോറും വെക്കാം, പിന്നെ ലിവറും വെക്കാം ഗൈസ്. അങ്ങനത്തെ ഗൈസ് നമുക്ക് ലിവർ വെച്ചിട്ടുണ്ട്, ഡോറ് വെക്കാറുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ വാട്ടർ വെക്കണം ഗൈസ്. ഇനി നമുക്ക് വേണ്ടത് പറഞ്ഞാൽ ലെതർ ബൂട്ട്, ലെതർ ക്യാപ്പ്, അങ്ങനെ അതാണ് ഗൈസ് നമുക്കിവിടെ വേണ്ടത്. ഈ ലെതറിൻ്റെ മാത്രമേ ഗൈസ് നമുക്ക് ഈ വാഷിംഗ് മെഷീനിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ ഗൈസ്. ഞാനിതിൻ്റെ ഡെമോ കാണിച്ചു തരാം ഗൈസ്. ഇതിൽ നമുക്ക് പോയിട്ട് പിങ്ക് ഡൈ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ കളറുകളൊക്കെ ഉള്ള സ്ഥലത്ത് പിങ്ക് ഡൈ എന്നൊക്കെയുള്ള ഇത് നമുക്ക് തൊട്ടിട്ട് അതിലാക്കിയിട്ട് നമുക്ക് ആ ലെതറിൻ്റെ ക്യാപ്പോ ബൂട്ടോ എന്തായാലും വെച്ച് കൊടുക്കാം ഗൈസ്. പിന്നെ നമുക്ക് ഇനിയാണ് കളി ഗൈസ്. ഇനി ഗൈസ് നമുക്ക് ഇതിലേക്ക് വാട്ടർ ബക്കറ്റ് ഒഴിച്ചു കൊടുത്തിട്ട് ഈ കളറായ ബൂട്ടും ക്യാപ്പൊക്കെ അതിൽ മുക്കിയെടുത്താൽ നമുക്ക് പഴയ കളറിൽ കിട്ടും ഗൈസ്. അതാണ് ഈ വാഷിംഗ് മെഷീൻ്റെ പ്രത്യേകത. ഞാൻ ഇനിയൊരു പ്രാവശ്യം കൂടി കാണിക്കുന്നുണ്ട് ഗൈസ്. നമ്മുടെ വാഷിംഗ് മെഷീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.